ഗൈസ്, അപ്പോൾ നമ്മൾ ഹൗസ് ബോട്ടിൻ്റെ സൈഡിൽ നിന്ന് ചൂണ്ടയിട്ടിട്ട് മീനെ പിടിക്കുന്ന നോക്കിക്കോളേ. കണ്ട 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 ആ മഞ്ഞ സാധനം. അയ്യേ, പോയി മിസ്സായി. ചിക്കൻ ഇങ്ങനെ പോത്തിട്ട് വയറിലാവുമ്പായി. ഇതിൽ ഞാൻ എന്തായാലും ഒരു മീൻ പിടിക്കും. നോക്കിക്കോളൂ, ഇപ്പം കൊത്തും, അടുത്ത നിമിഷം കൊത്തും. ഇതാ കൊത്തിയില്ല. അപ്പം ഞാൻ വീണ്ടും ഇടുവാണ്. നോക്കിക്കോ, ആ മഞ്ഞ സാധനം കാണുന്നുണ്ടെങ്കിൽ നോക്കിക്കോളെ. മീൻ കിട്ടിപ്പോയി ഗൈസ്, മീൻ കിട്ടിപ്പോയി. കൊമ്പൻസ്രാവയ്യോ, നോക്കിക്കോ, അതാ കിട്ടിപ്പോയി, വീണ്ടും കിട്ടിപ്പോയി.